ഹലോ. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം നിങ്ങളുമായിട്ട് ഒരു കുഞ്ഞു സന്തോഷം ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഞാനും വാങ്ങി ഒരു കുഞ്ഞു ബണ്ടിൽ ഓഫ് ജോയ്, അതായത് ഒരു കുഞ്ഞ് ക്രിക്കറ്റ് ജോയ് മെഷീൻ. ആസ് എ സ്മോൾ ബിസിനസ് ഓണർ, എസ്പെഷ്യലി ആസ് എ റെസിൻ ആർട്ടിസ്റ്റ്, എനിക്കറിയാം എന്നെ പോലെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു ഡ്രീമാണ് ഈ മെഷീൻ കേട്ടോ. റെസിൻ ആർട്ട് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മുടെ പ്രോഡക്ട്സിൽ കസ്റ്റമൈസ്ഡ് വിനൈൽ സ്റ്റിക്കേഴ്സ് അല്ലെങ്കിൽ നെയിം സ്റ്റിക്കേഴ്സ് ഒക്കെ അവൈലബിൾ ആക്കുക എന്നുള്ളതായിരുന്നേ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ക്രിക്കറ്റ് ജോയ് മെഷീൻ. അപ്പോൾ ഈ ഒരു മെഷീന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ടൂൾസും പിന്നെ അത്യാവശ്യം കുറച്ച് പ്രോജക്റ്റുകൾ ചെയ്യാനുള്ള സ്റ്റിക്കർ ഷീറ്റുകളും ട്രാൻസ്ഫർ ഷീറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മറ്റു കുറേ തിരക്കുകളിലായിരുന്നതുകൊണ്ട് ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമായിട്ടോ നമ്മുടെ ക്രിക്കറ്റ് ജോയ് ചാട്ടിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ എനിക്ക് പറ്റിയത്. അങ്ങനെ ഞാൻ ആദ്യത്തെ വിനൈൽ സ്റ്റിക്കർ പ്രിന്റ് എടുത്തിട്ടുണ്ട്. ഈ സ്റ്റിക്കർ എവിടെയാണ് യൂസ് ചെയ്തതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.